രണ്ടു രാജ്യങ്ങളിലെ മിന്നൽ പ്രളയത്തിന്റെ ദൃശ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. 5 ആളുകൾ മരിക്കുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെടുകയും ചെയ്ത കനത്ത വെള്ളപ്പൊക്കമാണ് ഇന്തോനേഷ്യയിൽ ഉണ്ടായിട്ടുള്ളത്. കനത്ത മഴ മൂലം ഡാമുകൾ നിറഞ്ഞ് കവിയുകയും നദികളിൽ വെള്ളം നിറയുകയും തീരദേശ പ്രദേശങ്ങൾ വെള്ളത്തിലാവുകയും ചെയ്തിട്ടുണ്ട്. ഇത് 25,000-ഓളം ജനങ്ങളെ നേരിട്ട് ബാധിക്കുകയും 448-ഓളം വീടുകൾ തകരുകയും 3 പാലങ്ങൾക്ക് കാര്യമായ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതേസമയം ബ്രസീലിൽ ഒരു കുടുംബത്തിലെ 3 ആളുകൾ മരിക്കുകയും 6 വീടുകൾ തകരുകയും ചെയ്തിട്ടുണ്ട്. ബ്രസീലിൽ വെള്ളപ്പൊക്കത്തിനൊപ്പം മണ്ണിടിച്ചിലും ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്.